ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവരും ചെറുപ്പക്കാരും കുട്ടികളൊക്കെ എപ്പോഴും പറയും ബക്കറ്റ് ചിക്കൻ എന്ന് പറയും. നിങ്ങൾ ഒരുപാട് യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ പലരും ഉണ്ടാക്കി കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ എൻ്റെ രീതിയിലും എനിക്ക് കുറച്ചും കൂടി മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുള്ള ഒരു സ്റ്റൈലിലാണ് ഇന്നത്തെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അതിന് വേണ്ട വിറക് മറ്റു കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇല ഞാനത് അടിയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ശരിയാക്കിയിട്ടുണ്ട്. കമ്പ് മുളയുടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഓരോ പണികൾ ആരംഭിക്കണം. എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യേണ്ടതുള്ളതുകൊണ്ടും അതതിൻ്റെ വൃത്തിയിൽ ചെയ്ത് നിങ്ങളെ കാണിക്കണം എന്നുള്ളതുകൊണ്ടും ആ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് സ്വയം ഇത് ചെയ്യാനായിട്ട് തോന്നുകയും അതിനൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ബട്ടർ ചിക്കൻ എന്ന് പറയുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് എല്ലാവരും കൂടി, ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം നമ്മളെല്ലാവരും കൂടി വട്ടട്ടിരുന്ന് വൈകിട്ട് ഇതൊക്കെ ഉണ്ടാക്കുകയും ആ ഉണ്ടാക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ച് ഭക്ഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ്, സന്തോഷം, ഒരു കൂട്ടായ്മ, അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ ശ്രമം. ഞാനൊരു ഓപ്പൺ സ്പേസ് തന്നെയാണ്, എൻ്റെ അടുക്കളയുടെ ഭാഗം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഓപ്പൺ സ്പേസിലാണ് ഇന്നത്തെ ഈ നമ്മുടെ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ ഓരോ ഇതിലൊക്കെ കോഴിയെ കഴുകാനുള്ള ശ്രമത്തിലാണ്. കോഴി കഴുകാൻ പോവുകയാണ്. ചിക്കൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു രൂപമാണ് ഇത്. ഇതിനെ ഞാൻ ഒന്ന് നന്നായി വാഷ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞത് അടുക്കളയിലോ അതിൻ്റെ ഇതിലല്ല ചെയ്യുന്ന, പുറത്താണ് ചെയ്യുന്നത്. നല്ല വൃത്തിയിൽ ചിക്കനെ കഴുകിയെടുക്കണം. അങ്ങനെ കഴുകി ശരിക്കും പറഞ്ഞാൽ തൊലിയുള്ള ചിക്കനാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ നമുക്ക് അങ്ങനത്തെ നാടൻ ചിക്കൻ കിട്ടാനില്ലാത്തത് കൊണ്ട് നമ്മൾ ബ്രോയിലറിന് തന്നെ ആക്കണം. പക്ഷെ തൊലി നിർത്തിക്കൊണ്ടാണ് ചുടുകയാണെങ്കിൽ നല്ലതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അങ്ങനെയും പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ കാണിക്കുന്നത് ഇപ്പോൾ തീർച്ചയായിട്ടും ബ്രോയിലർ ചിക്കൻ തൊലി കളഞ്ഞതാണ്. നല്ല വൃത്തിയിൽ, ശരിക്കും പറഞ്ഞാൽ നല്ല വൃത്തിയിൽ കഴുകി എടുക്കണം. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിന് രുചി മാത്രം പോരാ, അതിൻ്റേതായ വൃത്തിയും അതിൻ്റെ വെടുപ്പും കാര്യങ്ങളൊക്കെ വേണം. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഭക്ഷണ പദാർത്ഥത്തിൽ തീർച്ചയായിട്ടും ഒരു മായമില്ലാതെയും അതുപോലെ വളരെ ശുചിത്വത്തോടു കൂടി ഉണ്ടാക്കാൻ പഠിക്കുകയും ശീലിക്കുകയും ചെയ്യണമെന്നുള്ള അഭിപ്രായമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ചിക്കൻ അത്രയും വൃത്തിയായി കഴുകിയെടുക്കണം. എന്നിട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് കഴുകണം. അപ്പോഴാണ് അതിൻ്റെ ഒരു മഞ്ഞപ്പൊടി വേണം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി കഴുകുമ്പോഴാണ് അതിൻ്റെ ഒരു വൃത്തി, ഒരു സംതൃപ്തി കിട്ടും. കാരണം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കഴുകുമ്പോൾ അത് അതിൻ്റെ ഒരു വൃത്തി വരും. മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴുകുകയാണ്. അത് വേറെ ഒന്നുമല്ല, മഞ്ഞപ്പൊടി ഇട്ട് കഴുകുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തിരി കൂടി അതിനൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞപ്പൊടിയിൽ കഴുകുന്നത്. അങ്ങനെ മഞ്ഞപ്പൊടിയിൽ ഇതിപ്പോൾ കഴുകി, നിങ്ങൾക്കറിയാം ഇതൊക്കെ മഞ്ഞപ്പൊടിയിലിട്ട് കഴുകണം എന്നുള്ളതൊന്നും ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയിൽ പറഞ്ഞിട്ടുള്ളതല്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു സംതൃപ്തി വേണം. അതിൻ്റെ ഭംഗി മാത്രം പോരാ, അതിൻ്റെ വൃത്തിയും കൂടി വേണം എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയാം നമ്മുടെ ചിക്കൻ വളരെ പെർഫെക്റ്റായിട്ട് കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്. പെർഫെക്റ്റായിട്ടെടുത്ത ചിക്കൻ നമ്മൾ റെഡിയാക്കി. ഇനി ഇതിൽ മസാല പുരട്ടി അതിനെ ഒന്ന് കുട്ടപ്പനാക്കി ഒന്ന് കുറച്ച് നേരം വെക്കണം. എന്നിട്ട് വേണം നമുക്ക് പിന്നെ പണി തുടങ്ങാൻ. അപ്പോൾ ഞാൻ ഇതിനെ ഇനി മസാല പറ്റാനുള്ള ശ്രമമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ മസാല കൂട്ടുകൾ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത
ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മസാലയാണ്, നമ്മൾ ഓരോ മസാലകൾ ഇട്ടിട്ട് മിക്സിങ്ങിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. മല്ലിപ്പൊടി കുറച്ചേ വേണ്ടൂ, കാരണം അധികം വേണമെന്നില്ല. അത് ഇതൊക്കെ ഇത്തിരി കൂടിയാലൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. എല്ലാവരും കണക്കൊക്കെ പറയും, കണക്കൊക്കെ നമ്മൾ ഇതുണ്ടാക്കുന്നതാണ്. ഇത് മുളക് ഒന്ന് ചതച്ചതെന്ന് പറയില്ല നമ്മൾ. അതെന്തിനാണെന്ന് വെച്ചാൽ അതിമ ഒന്ന് പിടിക്കുമ്പോൾ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിന് വേണ്ടിയിട്ട്. അതും ഇതൊക്കെ നമ്മുടെ യുക്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതൊരു റെസിപ്പിയും ആരും ആദ്യമായിട്ട് കണ്ടുപിടിച്ചതല്ല. നമ്മൾ ഒരു യുക്തിക്ക് ചെയ്യാണ്. എങ്ങനെ? നമ്മുടെ യുക്തിക്ക് ആയിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവർ എന്ത് ചെയ്തു എന്നുള്ളതല്ല. നമ്മുടെ തനത് രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പരീക്ഷണം. ഇതിപ്പോൾ നമ്മൾ ചില്ലി, കാശ്മീരി ചില്ലിയാണ്. അത് കളറ് കിട്ടാനും അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ചേർക്കുന്നത്. എരിവ് കുറവായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത്. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി നിങ്ങൾക്കറിയാലോ, മഞ്ഞപ്പൊടി നമുക്ക് ഇതിന് ആവശ്യമുള്ളതാണ്. കുരുമുളക് ആണ് നമ്മൾ എരിവിനായിട്ട് യൂസ് ചെയ്യുന്നത്. മറ്റേ മുളക് നമ്മൾ ഉപയോഗിക്കുന്നില്ല അധികം. നമ്മൾ കുരുമുളക് ആണ് യൂസ് ചെയ്യുന്നത്. അത് ഇതായിട്ടുള്ളതാണ്. ഇത് കുരുമുളകും ഗരം മസാലയും കൂടി ഇതാണ് അല്ലേ? ഗരം മസാല അല്ലേ ഇത്? കാരണം ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എടുത്ത് ഇങ്ങനെ ഒരു സംശയം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വീട്ടുകാരോട് ചോദിച്ച്. ആവശ്യത്തിന് ഉപ്പ് ഈ പറഞ്ഞ മാതിരി നമ്മൾ ഇത് ഈ ബക്കറ്റ് ചിക്കനൊക്കെ കഴിക്കുമ്പോൾ സാധാരണ ഫുഡിൻ്റെ കൂടെ ഒന്നും കഴിക്കുന്നത് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഉപ്പ് അധികം ആവാനും പാടില്ല, എന്നാൽ വളരെ കുറയാനും പാടില്ല. ആ ഒരു ശരിയായിട്ടുള്ളൊരു പാകം ഉപ്പിലുണ്ടാവണം. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അത് നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി പണി കിട്ടും. ഓക്കെ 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 വെളിച്ചെണ്ണ ഇവിടെ, കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഒഴിക്കണം. എന്തിനാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നതെന്ന് അറിയോ? ഒന്ന് മിക്സ് ചെയ്ത് വെളിച്ചെണ്ണ ഒഴിച്ച്. ഇപ്പോൾ നമ്മൾ എന്തൊക്കെ എടുത്തു നിങ്ങൾക്ക് മനസ്സിലായോ? മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മുളക് ചതച്ചത്, ഇല്ലെങ്കിൽ മുളക് പൊടി ആവാം, കുരുമുളക്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ. വേറെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചൊറുക്ക എടുക്കുന്നില്ല, ചെറുനാരങ്ങയാണ്. ഈ ചെറുനാരങ്ങയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് എൻ്റെ പറമ്പിലത്തെ തന്നെ ചെറുനാരങ്ങയാണ്, നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ്. അത് വേണമെങ്കിൽ അതൊന്ന് ആ ചെറുനാരങ്ങ ഒന്ന് ഷൂട്ട് ചെയ്താൽ നല്ലതാവും. കാരണം നമ്മുടെ പറമ്പിലെ തന്നെ എന്ന് പറയുമ്പോൾ ഒരു അതിശയോക്തി വേണ്ട. ഇയാൾ ഇത് പറയണതൊക്കെ അവനവൻ്റെ പറമ്പെന്ന് പറയാൻ ഇതിനു മുമ്പുണ്ടായ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ചക്ക എൻ്റെ പറമ്പിലാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നാരങ്ങയും എൻ്റെ പറമ്പിലാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആരെങ്കിലും സംശയിച്ചാൽ തെറ്റില്ല. ഓക്കെ, കുരു വരാതെ നോക്കും. ഞാനത് അതിനോടൊന്നും പേസ്റ്റ് ചെയ്യാണ്. ഓക്കെ, നന്നായി പേസ്റ്റ് ചെയ്ത് നന്നായി പേസ്റ്റ് ചെയ്ത് വെച്ചു. ഇനി പണി തുടങ്ങണുള്ളൂട്ടോ. ഇനിയാണ് ഇതിപ്പോൾ ഞാൻ നമ്മുടെ ചിക്കനെ വെള്ളമൊക്കെ വാർന്ന് ക്ലീനായിട്ടുള്ള ചിക്കനാണ്. ഞാൻ ഇവനെ ഒന്ന് ഈ മസാലയുടെ പാത്രത്തിൽ തന്നെ ഒന്ന് വെച്ച് വരാം. അപ്പോൾ മസാല ആയാലും കുഴപ്പമില്ല. കാരണം വരയണം എന്തിനാന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്കറിയാം, മസാല പിടിക്കണമെങ്കിൽ നല്ലോണം വരയണം. ശരിക്കും നമ്മൾ പേസ്റ്റ് ചെയ്ത മസാല ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം കേട്ടോ. ശരിക്കും ഉപ്പ് ആയിട്ടുണ്ടോയെന്ന് നോക്കിയാൽ അതിന് ഒന്ന് നോക്കി, ഉപ്പ് ആയിട്ടുണ്ടോയെന്ന് നോക്കി. ഉപ്പ് ഇത്തിരി നല്ലോണം മയച്ച് നിൽക്കണം. ഉണ്ടാ പോരാ? മസാല നല്ലോണം ഞാൻ അങ്ങോട്ട് തേച്ച് വിടവ് ഞാൻ നല്ലോണം കത്തിയോണ്ട് മുറിച്ചത് നിങ്ങൾ കണ്ടുല്ലോ. ഇങ്ങനെ ഇതാക്കി അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലോണം മസാല അങ്ങനെ ഇങ്ങോട്ട് പിടിപ്പിച്ച് അവനെ ശരിക്കും ഒരു എന്താ പറയുക ഉണ്ടോ, മസാല ഞാൻ നല്ലോണം പാക്ക് ചെയ്യണം. ഓക്കെ, അതെന്തിനാന്ന് വെച്ചാൽ വളരെ നല്ല രീതിയിൽ വേണം
ഇത് നമുക്ക് പാക്ക് ചെയ്ത് പിടിപ്പിക്കുക. എന്നാലാണ് അതിൻ്റെ ഒരു രുചിക്കൂട്ട് കിട്ടുള്ളൂ. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മസാല നല്ലോണം വിടവുകളിലേക്കൊക്കെ പിടിപ്പിച്ച് ഉണ്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഇത് ഈ ചിക്കൻ്റെ ഒരു രുചിക്കൂട്ട്. ഒന്നും കൂടി ഞാൻ ഇവിടെയൊക്കെ ഒന്നും കൂടി ഇതാക്കണം. കാരണം വെച്ചാൽ മസാല എല്ലായിടത്തും കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം എന്നാലാണ് അതിൻ്റെ ഒരു ശരിക്കും മസാല പിടിക്കണം കേട്ടോ. എന്നാലാണ് അതിനൊരു ഇത് വരുള്ളൂ. ഞാൻ ഇപ്പോൾ കൈയിട്ട് ഉള്ളിലും മസാല കുറേ പാക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ പറയാനുള്ളത്, അതിനിടയിലൊരു പേസ്റ്റ് വന്നിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സാദാ ഉള്ളി 2 എണ്ണം, അതും ഇട്ടിട്ട് നമ്മളൊന്ന് നല്ലോണം മിക്സിയിൽ കണ്ട് അടിച്ചെടുത്തു. ഒരു തക്കാളിയും എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യണതിന്. അതെന്തിനാന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് വെന്ത് വരുമ്പോൾ ഇത് ഈ മസാലക്കൂട്ട് ഇതിൽ വറ്റി പിടിക്കും. ഓക്കെ, അത് ഒരു ടേസ്റ്റ് ഉണ്ടാക്കും. ഒപ്പം അത് നല്ല ഒരു സാധനമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. ഏത് ഭക്ഷണ പദാർത്ഥവും നമ്മുടെ യുക്തിയാണ്. മറ്റുള്ളവർ ഉണ്ടാക്കി അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്നതല്ല കാര്യം. നമ്മൾ നമ്മുടെ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒരു പുതുമ വേണം. ആ പുതുമയാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഈ ശിവൻപിള്ളയുടെ നേരം പോക്കുകൾ എന്ന് പറയുന്ന ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഇത് കാണിച്ചു കൊടുക്കണം, എല്ലാവരോടും പറഞ്ഞത് ഇതാക്കണം. വേറെ ഒന്നിനല്ല, ഇത് ഈ പാചകം പുരുഷന്മാർക്ക് നടക്കുന്ന സാധനമാണെന്ന് സ്ത്രീകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. വീട്ടിലെ സ്ത്രീകൾക്ക് ഒരു ആശ്വാസമാണ്. വല്ല ഫങ്ഷനൊക്കെ വരുമ്പോൾ, എന്തെങ്കിലും വരുമ്പോൾ ഒരു ആശ്വാസം കൂടിയാണ് അവർക്ക്. അപ്പോൾ നമ്മൾ അതിനൊപ്പം തന്നെ നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു സ്നേഹവും സന്തോഷമൊക്കെ നമുക്ക് അതൊരു വലിയ അഭിമാനമാണ് അവർക്ക്. തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ ഇതിനെ പാചകത്തിൻ്റെ രീതിയിലേക്ക് ആക്കി മുളകും ഇതൊക്കെ പുരട്ടി വെച്ചു. ഇനി എന്ത് വേണമെന്ന് വെച്ചാൽ ഒരു 15 മിനിറ്റ് ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്ന് ഇതാക്കി എടുക്കണം. ഈ സാധനം വെച്ചെടുക്കുമ്പോൾ ഒരു 15 മിനിറ്റ് ഫ്രീസറിൽ ഇങ്ങനെ ഇതേമാതിരി ഇരിക്കും. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മറ്റു പണികൾ ആരംഭിക്കാൻ. ഓക്കെ, അപ്പോൾ അത് ഒരു 15 മിനിറ്റ്. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് ആരംഭിക്കാം. ഓക്കെ, ഇത് കയറ്റിൻ്റെ ഇല അടിയിലിട്ടിട്ട്, കാരണം നമ്മൾ പുറത്താണ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ ഓക്കെ ഓക്കെ, വെരി ഗുഡ്. ഒരു കഷ്ണം എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു മുളയുടെ ഒരു ഇതുമേ നമ്മൾ അടിച്ച് ഫുൾ ചിക്കനെ നടുക്ക് കൂടെ ഇങ്ങോട്ട് കയറ്റി നമ്മൾ വെക്കുകയാണ്. ഞാനൊരു ചെറിയ കമ്പി കൊണ്ട് ഈ കഴുത്തും, കാരണം എന്തിനറിയോ, വേറെ ഒന്നും അല്ലാതെ ഇങ്ങനെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലൊന്നും വലിയ ശാസ്ത്രമൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മൾ ബട്ടർ ചിക്കൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇപ്പോൾ ഇതുമാതിരത്തൊരു ടിന്നെടുത്തു, സാധാ ടിന്ന്. ഈ ഇല എന്തിനാ വരച്ചിരിക്കണമെന്ന് വെച്ചാൽ അടിയിൽ ഇതല്ലാണ്ട് റോഡ് നമ്മൾ വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തന്നെയല്ല, ഇത് ചൂടായി കഴിയുമ്പോൾ ഇലയുടെയും കൂടി ഒരു ആവി വരുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ്. ഇപ്പോൾ ബട്ടർ ചിക്കനുള്ള എല്ലാ സംഭവമായി. നമ്മൾ അവസാനത്തെ പ്രോസസ്സിങ്ങിലേക്ക് പോവുകയാണ്. ഇതിനെ നമ്മൾ ഇതുപോലെ ചപ്പും ചവറൊക്കെ ഇട്ട് കത്തിക്കണം. അപ്പോൾ നമുക്ക് വീട്ടിൽ ലഭ്യമായ പട്ടയാണ് ഏത് അപ്പം പട്ടയൊക്കെ വെച്ച് പതുക്കെ ഇങ്ങനെ മൊത്തം കത്തിക്കും. അങ്ങനെ കത്തിച്ച് ഒരു 10-15 മിനിറ്റ് അങ്ങോട്ട് കഴിഞ്ഞാൽ ഇവനെ നമുക്ക് എടുക്കാൻ പറ്റും. എന്നിട്ട് വേണം ഇവനെ നമുക്കൊരു പിടിക്കാനായിട്ട്. ഇന്നത്തെ നമ്മുടെ ഒരു പരീക്ഷണമാണ്. എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാത്തത്, എന്താണ്
നിങ്ങൾക്ക് അത് ഇത്ര നാളായിട്ട് പറ്റിയില്ലെന്ന് ചോദിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത് ഇനിയിപ്പോൾ ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട, നമ്മുടെ ആരാധകർക്ക് ഇനി അങ്ങനെ ഒരു കുറവ് വേണ്ട, ഞാൻ ഇത്തിരി കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഇന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കഷ്ടപ്പാട് നിങ്ങൾക്കറിയാം. ഞാൻ ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ട ഒരാളല്ല ശരിക്കും. പക്ഷേ നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തും കമ്പത്തിൻ്റെ പുറത്തും നമ്മൾ ചെയ്യണം. കാരണം എന്താ, നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷണ പാചകക്കലയിൽ എൻ്റെ ഗുരു എൻ്റെ അച്ഛനാണ്. അപ്പം ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ ഓർക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ എൻ്റെ അമ്മേനെ ഓർമ്മ വരും. അമ്മയും ആൾ മോശമൊന്നുമല്ല പാചകത്തിൽ. നിങ്ങൾക്കറിയാം, ഏരാടത്ത് കൊച്ചുകുട്ടിയമ്മ സൗദാമിനിയമ്മ എന്ന് പറഞ്ഞാൽ സാധാരണ എൻ്റെ കൂട്ടുകാരൊക്കെ പണ്ട് എൻ്റെ വീട്ടിൽ വരുമ്പോൾ അവിടുന്ന് സാമ്പാറും അച്ചാറൊക്കെ കഴിച്ചിട്ട് പറയും നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട്. സജീവമായിട്ട് ഇങ്ങനെ സാമൂഹ്യ പ്രവർത്തനമൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് ഇപ്പോൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സമയം കിട്ടാറില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ ബട്ടർ ചിക്കന് തീ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അവസാനഘട്ട പ്രോസസ്സിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാവും എന്താവും എന്നൊക്കെ ഇത് കഴിയുമ്പോഴാണ് പറയാൻ പറ്റുള്ളൂ. അതുവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ മോശമാവാൻ വഴിയില്ല എന്നുണ്ട് അഭിപ്രായം. നന്നാവും. കാരണം നമ്മൾ ഈ ഭക്ഷണത്തിൽ ഈ ബട്ടർ ചിക്കനിൽ എന്തൊക്കെ ചെയ്തു, ചേരുവകളൊക്കെ ചേർത്ത് മിക്സ് ചെയ്തപ്പോൾ നമ്മളുടെ സ്നേഹവും ഒക്കെ ഇതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിനൊരു രുചി ഇല്ലാണ്ടിരിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് കാത്ത് നമ്മുടെ ആരാധകർ നമ്മുടെ മുന്നിലിരിക്കുന്നുണ്ട്. നമ്മുടെ ഇച്ചു ഒക്കെ നമ്മുടെ മുന്നിൽ ഇത് കഴിഞ്ഞിട്ട് ചൂടാക്കി തിന്നാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മോശമാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ബക്കറ്റ് ചിക്കൻ വിത്ത് ബട്ടർ, ഞാൻ ഒരു കാര്യം വിട്ടുപോയി. ഞാൻ കുറച്ച് ബട്ടറും കൂടി മിക്സ് ചെയ്ത് ആ ബട്ടർ ചിക്കൻ്റെ ഒരു ഫോർമുലേഷനാണ് നമ്മൾ ഈ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കിക്കുന്നത്. അപ്പോൾ ഇതിനെ ശരിക്കും പറഞ്ഞാൽ ബക്കറ്റ് ചിക്കൻ വിത്ത് ബട്ടർ അല്ലെങ്കിൽ ബട്ടർ ബക്കറ്റ് ചിക്കൻ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒന്നും കൂടി അതിനെ വേറെ ഇതിലേക്ക് വിളിക്കുക ഡബിൾ ബി ചിക്കൻ, ബട്ടർ ബക്കറ്റ് ചിക്കൻ. ഇതിനെ ശരിക്കും ഇതൊരു, എൻ്റെ അറിവ് ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഇതൊരു ചൈനക്കാരുടെ റെസിപ്പിയാണ്. അവർ പേപ്പർ ചിക്കൻ എന്നാണ് ഇതിനെ പറയുക. കാരണം ഇതേമാതിരി ഒരു ബക്കറ്റ് വെച്ചിട്ട് അതിൽ കുറേ പേപ്പർ ഇട്ട് കത്തിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. അതിനെ പേപ്പർ ചിക്കൻ എന്നും അവർ പറയും. എന്തൊക്കെ പറഞ്ഞാലും ഇതിനെ നമ്മളിപ്പോൾ നിങ്ങളൊക്കെ ചെറുപ്പക്കാരൊക്കെ ഇവിടുന്ന് പറയുന്ന ബക്കറ്റ് ചിക്കനാണ് ഈ സാധനം. ഏതാണ്ട് അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിൻ്റെ പാകം എന്താണെന്നുള്ള ഒരു നമുക്കൊരു ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് ഞാൻ തീ കെടുത്തിയെങ്കിലും എടുത്തിട്ടില്ല. ഏതാണ്ട് ഒരു 2-3-5 മിനിറ്റിനകത്ത് നമ്മളിത് എടുത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കോലം കാണിച്ചു തരും. തീർച്ചയായിട്ടും എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ശിവൻപിള്ളയുടെ നേരം പോക്കാണെങ്കിൽ പോലും ശിവൻപിള്ളയുടെ സ്നേഹവും നമ്മളുടെ ഈ റെസിപ്പിയുടെ രുചിയൊക്കെ കൂടുമ്പോൾ ഇതിൻ്റെ ഈ രസക്കൂട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു ശരിക്കും പറഞ്ഞാൽ എന്നെ കാണുന്ന ഈ വ്യൂവേഴ്സിന്, എൻ്റെ കാണികൾക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്ക് ഒക്കെ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ശരിയായിട്ടുള്ള രൂപം ഈ ബട്ടർ ബക്കറ്റ് ചിക്കൻ, ഞാൻ എടുത്തു പറയുന്നു, ദിസ് ഈസ് നോട്ട് ഓൺലി ബക്കറ്റ് ചിക്കൻ, ഇറ്റ്സ് എ ബട്ടർ ബക്കറ്റ് ചിക്കൻ, ഡബിൾ ബി ചിക്കൻ. ഓക്കെ, സോ ഞാൻ ഈ തീ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് നമുക്ക് വീണ്ടും കാണാം. ഞാൻ ഇതിനെ ഈ ബട്ടർ ചിക്കനെ അലങ്കരിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അങ്ങനെ നമ്മളുടെ ബട്ടർ ബക്കറ്റ് ചിക്കൻ ഇതാ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇനി ഇതിനെ ഞാനൊന്ന് അലങ്കരിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. തീർച്ചയായിട്ടും എൻ്റെ ആദ്യത്തെ ഈ സംരംഭമാണ് ഈ ബക്കറ്റ് ചിക്കൻ വിത്ത് ബട്ടർ. ഒരുപാട് ബുദ്ധിമുട്ടി ആയിക്കോട്ടെ, എന്നാലും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആരാധിക നമ്മുടെ ആരാധികയാണ്. നമ്മളിതൊരു ടേസ്റ്റ്, എന്ത് കാര്യങ്ങളും ടേസ്റ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്ററാണ് നമ്മുടെ ഇച്ചു എന്ന് പറയും. അപ്പോൾ ഇച്ചു എങ്ങനെയുണ്ട്? ബക്കറ്റ് ചിക്കൻ സൂപ്പർ സൂപ്പർ. യെസ്, നമുക്കിനി ഇതിനൊന്ന് മറ്റേതിരിക്ക് എടുക്കാൻ പോകണം. ഓക്കെ, അങ്ങനെ നമ്മളുടെ ബക്കറ്റ് ചിക്കൻ ഇതാ നമ്മളുടെ തീന്മേശയിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു ദിവസം നേരുന്നു. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഈ ബക്കറ്റ് ചിക്കൻ വിത്ത് ബട്ടർ, അല്ലെങ്കിൽ ശിവൻപിള്ളയുടെ നേരം പോക്കുകളായ BB ചിക്കൻ നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ല, ഒരു വളരെ എന്താ പറയുക, ഒരു മനോഹാരിത ഇതിനുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൽ നിങ്ങൾ എല്ലാവരും മറ്റുള്ളവരെ പ്രൊമോട്ട് ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ പാചക കലയിലേക്ക്, ഈ പാചക ലോകത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടും നിങ്ങൾ എന്നെ ഇത്ര നേരം ആസ്വദിച്ചതിനും കണ്ടതിനും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഭവവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ വിട. ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കിയ ആളെന്നെ രുചിച്ചില്ല, ഇതേ വെന്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടല്ലോ. സൂപ്പർ സൂപ്പർ സൂപ്പർ. നമ്മുടെ ടെസ്റ്റർ വന്നിട്ടുണ്ട്. കമോൺ ഇച്ചോ. സൂപ്പർ.